അനിയ ഗ്രാൻഡ്ഫ്ലോറിയ. ഹോർട്ടിസ് മലബാർക്കസിലെ ഒന്നാം വാല്യത്തിൽ പരാമർശിക്കുന്ന സസ്യമാണ് അഗത്തി. കേരളത്തിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ഒരു ചെറു വൃക്ഷമാണ് അഗസ്തി. സൂര്യൻ അല്ലെങ്കിൽ അഗസ്ത്യൻ ഉദിക്കുമ്പോൾ പൂ വിടരുന്നതിനാലാണ് അഗസ്തി എന്ന പേര് ലഭിച്ചതെന്ന് പറയുന്നു. അഗസ്ത്യ മുനിയുടെ ഇഷ്ടവൃക്ഷമായതിനാലാണ് ഇത്തരമൊരു പേര് ലഭിച്ചതെന്നും അഭിപ്രായമുണ്ട്. അഗത്തിച്ചീര, അഗത്തി, രുദ്രമന്ദാരം എന്നീ പേരുകൾ അറിയപ്പെടുന്ന ഇതൊരു ഔഷധമൂല്യമുള്ള ചെറുവൃക്ഷമാണ്. വെള്ള, ചുവപ്പ്, നരച്ച റോസ് എന്നിങ്ങനെ പൂവിൻ്റെ നിറം ആധാരമാക്കി മൂന്നിനം അഗസ്തി കണ്ടുവരുന്നു. പൊതുവെ കാണുന്നത് വെള്ള നിറമുള്ളതാണ്. ചെറിയ രീതിയിൽ ഇല പൊഴിയാറുണ്ട്. സംസ്കൃതത്തിൽ അഗസ്തി, അഗസ്തിക, മുനിദ്രവ്യം എന്നൊക്കെ പറയുന്നു. മധ്യ കേരളത്തിൽ അഗസ്ത്യർ മുരിങ്ങ എന്നും തമിഴിൽ അഗത്തി എന്നും അറിയപ്പെടുന്നു. 6 മീറ്റർ മുതൽ 8 മീറ്റർ